നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. പനി ഒരു രോഗമല്ല, രോഗലക്ഷണമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുതിർന്നവരിലാണെങ്കിൽ പനി നമ്മൾ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാറില്ല. പക്ഷെ കുട്ടികളിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ പനി വന്നാൽ പോലും മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കാറുണ്ട്. കുട്ടികളിലെ പനിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡോക്ടർ ലൈവിലൂടെ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കണ്ണൂർ ആസ്റ്റമിംസ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പീഡിയാട്രിക്സ് ആൻഡ് നിയോനെറ്റോളജിസ്റ്റ് ഡോക്ടർ എം കെ നന്ദകുമാർ. നമസ്കാരം ഡോക്ടർ. നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, എന്താണ് പനി? പനി നിങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ പനി ഒരു രോഗമല്ല, പനി ഒരു രോഗലക്ഷണം മാത്രമാണ്. അപ്പോൾ പല എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ചർച്ചയ്ക്ക് തയ്യാറാകാൻ കാരണം, പനി നിങ്ങൾ പറഞ്ഞ ഒരു കുട്ടികൾക്ക് പനി വന്നാൽ പൊതുവേ പാരൻസിന് ഭയങ്കരമായ ഒരു ടെൻഷനും എന്താ ചെയ്യേണ്ടതിൽ ഒരു വേവലാതിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാമെന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് പനി? പനി പറഞ്ഞാൽ സാധാരണ നമ്മൾ ബോഡി ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 98.2 to 98.9 degrees centigrade ടെമ്പറേച്ചർ. അപ്പോൾ മിക്കവാറും എന്താ സംഭവിക്കുക, ഇവർ തൊട്ട് നോക്കിയിട്ട് നമ്മൾ എൻ്റെ കുട്ടിക്ക് പനിയുണ്ട് പനിയുണ്ട് ഡൗട്ട്. പിന്നെ പലപ്പോഴും നമ്മൾ പനിയെ അവഗണിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാകുമ്പോൾ പനി. അപ്പോൾ പനി യഥാർത്ഥത്തിൽ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. നമ്മുടെ ബോഡിയിലേക്ക് ഒരു ഫോറിൻ ഒരു ബാക്ടീരിയ അണുബാധ വന്നാലോ അല്ലെങ്കിൽ ബോഡി ടിഷ്യൂ ഇഞ്ചുറി വന്നാലോ നമ്മൾ ബോഡി എങ്ങനെയെങ്കിലും നമ്മളൊരു ഒരു പ്രൊട്ടക്ഷൻ എന്ന് നമ്മൾ ഇതിൽ നിന്നും ബോഡി കരകയറാനുള്ള ഒരു ശ്രമമാണ് ഈ പനി. അപ്പോൾ പലപ്പോഴും പനി നമ്മൾ വിചാരിക്കുന്നത് അത്ര ഒരു ബോഡിക്കൊരു ബാഡ് ഇത് ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന സാധനമല്ല ഇത്. ശരിക്കും ചിലപ്പം ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമായി പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ് പനി. അപ്പോൾ നമുക്ക് പലപ്പോഴും അഗ്രസീവായ ഒരു ട്രീറ്റ്മെൻറ്റ് പനിക്ക് ആവശ്യം വരാറില്ല. അത് എങ്ങനെയാണ്? അത് വിചാരിച്ചിട്ട് പനി ചികിത്സിക്കേണ്ടതെന്ന് അർത്ഥമില്ല. അപ്പോൾ എപ്പോഴാണ് എങ്ങനെയാണ് നമ്മൾ സീരിയസ് ആയ പനി അല്ലെങ്കിൽ സീരിയസ് അല്ലാത്ത പനി എന്ന് തീർച്ചയറിയാം. അതാണ് നമ്മൾ ആദ്യം പഠിക്കുക. ഈ പനിയുടെ എല്ലാ നിയന്ത്രണവും നടക്കുന്നത് നമ്മൾ സെൻട്രൽ നെർവസ് സിസ്റ്റം. സെൻട്രൽ നെർവസ് സിസ്റ്റം കാര്യം തലാമസ് ഹൈപ്പോ തലാമസ് എന്നുള്ള സ്ഥലത്താണ് പനിയുടെ എല്ലാ നിയന്ത്രണങ്ങളും നടക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് നമ്മുടെ ബോഡിക്ക് ബോഡിയുടെ ടെമ്പറേച്ചർ കൂട്ടി നമ്മുടെയൊക്കെ വരുന്ന ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള സാധനങ്ങളെ പുറത്തേക്ക് കളയാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. എങ്ങനെയെങ്കിലും നമ്മൾ ബോഡിയെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ്. അതാണ് നമ്മൾ ഇമ്മ്യൂൺ ഡെഫിഷ്യൻസിയുള്ള ആൾക്കാർക്കും അതുമാതിരി നമ്മുടെ ഒരു അതായത് തീരെ ഒരു പോഷകാഹാരമൊന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ പനി ചിലപ്പോൾ എത്ര സീരിയസ് ഇൻഫെക്ഷനും പനി പുറത്ത് കാണണമെന്നില്ല. ഇതാണ് ഓക്കെ. ഡോക്ടർ, ഈ കുട്ടികളിൽ പനി വരാനുള്ള കോമൺ കോസസ് എന്തൊക്കെയാണ്? എല്ലാവർക്കും അറിയുന്ന പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കോസ് അണുബാധയാണ്. ഈ അണുബാധ വൈറലാവാം, ബാക്ടീരിയലാവാം, അല്ലെങ്കിൽ മറ്റ് പാരസൈറ്റ്സ് പോലെ മലേറിയ അല്ലെ അതുപോലുള്ള ഓർഗാനിസം കൊണ്ടുള്ള അണുബാധയാണ്. അത് വെച്ച് എല്ലാ പനി അണുബാധ തന്നെയല്ല. പിന്നെ നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന ഇൻഫ്ലമേറ്ററി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഡിസോർഡർ, അതായത് നമ്മൾ ഈ വാദ രോഗങ്ങളിൽ പെടുന്ന ഒരു തരം. അതായത് കുട്ടികളിൽ പ്രധാനമായിട്ട് കാണുന്നത് സിസ്റ്റം പിന്നെ അതായത് ജുവനൽ ഇഡിയോപതിക് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ്, പിന്നെ എസ് എൽ ഇതുപോലത്തെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. പിന്നെ വാസ്കുലൈറ്റിസ് അതായത് കാവാസാക്കി ഡിസീസ് പോലെ വാസ്കുലൈറ്റിസ്. പിന്നെ അടുത്ത ഗ്രൂപ്പാണ് മാലിഗ്നി അതായത് നമ്മളെ ക്യാൻസർ, അതായത് കുട്ടികളിൽ സാധാരണ കാണുന്ന ക്യാൻസർ ബ്ലഡ് ക്യാൻസർ അതുപോലെ കാണുന്നത് ബ്ലഡ് ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇതും പലപ്പോഴും പ്രസൻറ്റേഷൻ പനിയും പിന്നെ ശരീരത്തിൽ വേദനയുമായിട്ട് വരാം. പിന്നെ എന്ത് തന്നെ ആയാലും 25% കേസിൽ പലപ്പോഴും നമുക്ക് ഇതിന് ഈ പ്രൊലോങ് ഫീവർ നമ്മൾ അതായത് വളരെ നാൾ നീണ്ടു നിൽക്കുന്ന പല ഫീവേഴ്സിനും ചിലപ്പോൾ നമുക്ക് കാരണം കണ്ടുപിടിക്കാനും പറ്റും. പിന്നെ വളരെ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ചിലപ്പം നമുക്ക് ഈ ചില മരുന്നുകൾ തന്നെ പനി ഉണ്ടാക്കാം. ചില മരുന്നുകൾ അമിതമായ ഉപയോഗം മൂലം പനി വരാം. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ കുട്ടികളിൽ പനിയുടെ കാരണം. ഏറ്റവും പ്രധാനം ഞാൻ നേരത്തെ പറഞ്ഞു പനി എന്നാൽ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. അപ്പം നിങ്ങൾ എല്ലാ സാധാരണ നമ്മൾ ഇനി മൈൽഡ് മോഡറേറ്റ് സീവർ ഏത് സൂക്കേട് നമ്മൾ കാശ് മൈൽഡ് മോഡറേറ്റ്. അപ്പോൾ ഒരു മൈൽഡ് ഒരു മോഡറേറ്റ് ഫീവറാണ്. കുട്ടിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. കുട്ടിയെ വീട്ടിൽ ഏറ്റവും പ്രധാനം വീട്ടിൽ മറ്റുള്ളവർക്കും പനിയുണ്ട്. കുട്ടി ഇൻ ബിറ്റ്വീൻ പനി നമ്മൾ ആ പനി പാരസെറ്റമോൾ കൊടുത്ത ചെറിയ നമ്മൾ അഡ്വക്കേറ്റ് ഡോസ് പാരസെറ്റമോൾ കുട്ടി വളരെ നന്നായി റെസ്പോണ്ട് ചെയ്ത് ആ രണ്ട് പനിയിടക്ക് കുട്ടി വളരെ ആക്റ്റീവാണ്. ഇതുണ്ടെങ്കിലാണ് എൻ്റെ അഭിപ്രായത്തിൽ ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്ത് നോക്കുക, നോക്കിയിട്ട് പനി കുറയെങ്കിൽ പിന്നെ ഏറ്റവും പ്രധാന ഡേഞ്ചർ സൈൻസ് ഞാൻ നിങ്ങൾ പറഞ്ഞു ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. കുട്ടികളെ പനികൾ വളരെ ശ്രദ്ധിക്കേണ്ടത് അതിൽ പ്രധാനമായിട്ട് നമ്മൾ എന്ത് പീരിയഡ്സിൽ എന്ത് ഇത് വന്നാലും നമ്മൾ ABC ഒരു ട്രയാങ്കിൾ ഉണ്ട് നമുക്ക്, അതായത് അസസ്മെൻറ്റ് ട്രയാങ്കിൾ എന്ന് പറയും, പീരിയാട്രിക് അസസ്മെൻറ്റ് ട്രയാങ്കിൾ. അതിലൊന്ന് അപ്പിയറൻസ് അത് കുട്ടി എങ്ങനെയുണ്ട്. അത് നമ്മൾ സ്ഥിരം പറഞ്ഞു വെച്ചാൽ അമ്മയാണ് ഏറ്റവും ആദ്യത്തെ പീഡിയാട്രിഷ്യൻ. അതായത് അവരമ്മക്ക് തോന്നുന്നു എൻ്റെ കുട്ടി ശരിയില്ല, തീർച്ചയായിട്ടും എന്തൊക്കെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരിക്കലും അത് അവഗണിക്കാൻ പാടില്ല. അതുപോലെ കുട്ടിയുടെ നോട്ട്, കുട്ടിയുടെ കളി, സാധാരണ കളിച്ചുകൊണ്ട് കുട്ടി കളിക്കാതിരിക്കുക, ലെത്താർജി പറയും, അതുമാതിരി ഓവറായി കുട്ടി ഭയങ്കര ഇറിറ്റബിൾ ആവുക, ഇതൊക്കെയാണ്. പിന്നെ കുട്ടി നേരത്തെ പറഞ്ഞാൽ അപസ്മാരം വരിക,
പിന്നെ ബ്രീത്തിങ് അതായത് കുട്ടിയുടെ ശ്വാസം കഴിക്കുന്നതിൽ ഭയങ്കര അത് ഡോക്ടർ ആവണമെന്നില്ല, എല്ലാവർക്കും മനസ്സിലാവും. ശ്വാസം കഴിക്കുന്നതിൽ അമിതമായി ശ്വാസത്തിൻ്റെ എണ്ണം കൂടുക, അല്ലെങ്കിൽ ശ്വാസം കഴിക്കുന്നതിൻ്റെ എണ്ണം കുറയുക, ഇതുപോലെ പിന്നെ ശ്വാസം കഴിക്കാൻ വളരെ എഫേർട്ട് എടുക്കുക, ഇതുമാതിരി. പിന്നെ സർക്കുലേഷൻ, അതായത് നമ്മൾ കുട്ടിയുടെ ഒരു പെയിലായി തോന്നുക, കുട്ടിയുടെ കളറൊക്കെ ഒന്ന് മാറുക, പിന്നെ പെരിഫറി തൊട്ടാൽ ഭയങ്കര കോൾഡായി തോന്നും, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെയാണ് നമ്മുടെ ഡേഞ്ചർ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചുമ വിട്ടുമ്പോൾ ശക്തമായ ചുമ, വയറ്റിന്ന് വയറുവേദന, വയറ് വീർത്തു വരിക, വയറ്റിന്ന് ബ്ലഡ് പോവുക, മൂത്രം ഒഴിക്കുമ്പോൾ വേദന വരിക, ഇതുപോലെയുള്ള എന്തെങ്കിലും ഡേഞ്ചർ സൈൻസ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഡോക്ടറെ കാണിക്കണം. അതുകൊണ്ട് ഫീവർ ശരീരത്തിൽ നല്ലതെന്ന് വെച്ചാൽ ഒരിക്കലും അത് വീട്ടിൽ വെച്ച് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഉടനെ തന്നെ ഡോക്ടർ കാണിച്ച് വൈദ്യസഹായം നേടേണ്ടതാണ്. ഡോക്ടർ പറയുന്നത് ഗൗരവമുള്ള പനിയെ കുറിച്ചാണല്ലോ, അല്ലാത്ത പനികൾ എങ്ങനെയായിരിക്കും? അല്ലാത്ത പനി ഞാൻ പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞു ഇൻഫെക്ഷനാണ് അത്ര പ്രധാന കാരണം. ഈ ഇൻഫെക്ഷൻ തന്നെ വൈറലാവാം, ബാക്ടീരിയൽ ആവാം. സാധാരണ വൈറൽ ഇൻഫെക്ഷൻ നമ്മൾ അത്ര സീരിയസ് ആയി എടുക്കില്ല, കോമൺ ആയിട്ട് വരുന്ന വൈറൽ ഇൻഫെക്ഷൻ സീരിയസ് ആയി എടുക്കില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം വൈറൽ ഇൻഫെക്ഷൻ ആണ് അല്ല ബാക്ടീരിയൽ ഇൻഫെക്ഷൻ? വൈറൽ ഇൻഫെക്ഷൻ തുടക്കത്തിൽ തന്നെ ശക്തമായ പനിയായിരിക്കും, പനി തുടങ്ങുമ്പോൾ തന്നെ ശക്തമായ പനി. അത് നിങ്ങൾ പാരസെറ്റമോൾ കൊടുക്കുകയാണെങ്കിൽ ഡോസിൽ കറക്റ്റ് ഡോസിൽ പാരസെറ്റമോൾ വളരെ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യും. പിന്നെ രണ്ട് പനിയുടെ ഇടയ്ക്കുള്ള സമയത്ത് കുട്ടി വലിയ കുട്ടി അബ്സ് നിങ്ങൾ നേരത്തെ പറഞ്ഞാൽ കുട്ടി ഓടിച്ചാടി കളിക്കും, ആ കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഉള്ളത് വീട്ടിൽ വേറെ ആർക്കും ഞാൻ നേരത്തെ പറഞ്ഞു ഉണ്ടാവും, ഇതേമാതിരി കുട്ടി കോണ്ടാക്ട്സ് കുട്ടികൾക്ക് പിന്നെ കുട്ടിയുടെ സ്കൂളിലെ കുട്ടികൾക്ക് ഉണ്ടാവാം, അതുമാതിരി വീട്ടിൽ മറ്റുള്ളവർക്കും പനി ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് നോക്കി കുട്ടിക്ക് സാധാരണ വൈറൽ ഫീവർ ആണോ എന്ന് നോക്കാം. പിന്നെ സാധാരണ വൈറൽ ഫീവർ മറ്റു പ്രശ്നങ്ങളാണ് ശരീരത്തിനുണ്ടാവും, ചെറിയ ചെറിയ റാഷുകൾ, അതുപോലെ ജലദോഷം ഉണ്ടാവാം, ചെറിയ ചെറിയ ചുമകൾ, ഇതൊക്കെ സാധാരണ വൈറൽ പനികൾ അസോസിയേറ്റ് ആണ്. അപ്പോൾ ആ കേസിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പാരസെറ്റമോളൊക്കെ കൊടുത്ത് നോക്കാം. പിന്നെ വരുന്നത് ബാക്ടീരിയൽ. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സാധാരണ ഇതിൽ ഫോക്കസ്, അതായത് ഫീവർ വിത്ത് ഫോക്കസ് ആൻഡ് വിത്തൗട്ട് ഫോക്കസ്. വിത്ത് ഫോക്കസ് നമ്മളിപ്പം അഡിനോ ടോൺസിൽ, അതായത് തൊണ്ടക്കിലെ ട്രാൻസ്ലേറ്റസ്, അതുമാതിരി എൻട്രി സൈറ്റിൽ തന്നെ നമുക്ക് ഇൻഫെക്ഷൻ വരുന്ന കുറേ സാധനങ്ങൾ, അതായത് യു ടി ഐ, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതുമാതിരി വയറ്റുന്ന ഡിസെൻട്രി എന്ന് പറഞ്ഞ വലത്തിൽ ബ്ലഡ് പോകുന്ന കണ്ടീഷൻസ്, ഈ കണ്ടീഷൻസിലൊക്കെ നമുക്ക് കുട്ടികൾക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരിക്കും. പിന്നെ സിസ്റ്റമിക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട്, അതൊക്കെ സാധാരണ വെച്ചാൽ തുടക്കത്തിൽ ചെറിയ പനിയുണ്ടാവും, മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ പനിയുടെ ശക്തി കൂടിക്കൂടി വരും. അതുകൂടാതെ ഈ ഇൻ്റർ ഫെബ്രുവരി പീരീഡ് പറഞ്ഞു ഞാൻ, രണ്ട് പനിയുടെ രണ്ട് ഇടയിലുള്ള സമയം, ആ സമയത്ത് കുട്ടി സാധാരണയായി കുട്ടി സിക്കായിരിക്കും, കുട്ടി ഒരു ശരി ഞാൻ നേരത്തെ പറഞ്ഞ ഡേഞ്ചർ സൈനില്ല, അതിലൊക്കെ ഉണ്ടാവാം. പിന്നെ സാധാരണ പാരസെറ്റമോളിൻ്റെ റെസ്പോൺസ് വളരെ കുറവായിരിക്കും. അപ്പം ദിവസം ദിവസം കുട്ടിയുടെ കണ്ടീഷൻ മോശം മോശം വരും, ആ സമയത്ത് യു ഹാവ് ടു ബി വെരി കെയർഫുൾ ആൻഡ് അപ്പം തന്നെ ഡോക്ടറെ അടുക്കുക, നിങ്ങൾ വൈദ്യസഹായം തേടേണ്ടതാണ്. ഇതാണ് സാധാരണ നമുക്ക് സീരിയസ് ആയ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ വൈറൽ ഇൻഫെക്ഷനോ നമുക്ക് തീർച്ചയായിട്ടും പനി. പിന്നെ മറ്റ് പനികൾ സാധാരണ വൈറൽ പനി സാധാരണ മൂന്നോ നാലോ മാക്സിമം അഞ്ചോ ആറോ ദിവസത്തിനോട് കുട്ടി പനി കുട്ടി മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് സാധാരണ വൈറലാണോ ബാക്ടീരിയലാണോ നമ്മൾ തീരുമാനിക്കുന്നത്. നമുക്കൊരു ഇടവേളയ്ക്കുള്ള സമയമാണ് ഡോക്ടർ ലൈവിൽ, ഒരു ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, എന്താണ് ഈ വിട്ടുമാറാത്ത പനി? വിട്ടുമാറാത്ത പനി സാധാരണ നമ്മൾ എഫ് യു എന്ന് പറയും, ഫീവർ ഓഫ് അൺനോൺ ഓർഗൻസ്. അത് നമ്മളതിനെ അങ്ങനെയാണത്, അതായത് മുമ്പൊക്കെ പറഞ്ഞത് മൂന്നാഴ്ച നമ്മൾ ഒ പി ആയിട്ട് ട്രീറ്റ് ചെയ്തിട്ട് മനസ്സിലാവാതിരിക്കുക, ഒരാഴ്ച അഡ്മിറ്റ് ചെയ്തിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് സാധാരണ ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ സാധാരണ അതിൻ്റെ ഡെഫിനിഷൻ ഏത് പനിയും നമ്മൾ ഒരു നമ്മളെ ലോജിസ്റ്റിക്കായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് എട്ട് ദിവസത്തിന് ശേഷം പനി നൽകുന്നത് സാധാരണ നമ്മൾ നിങ്ങൾ പറഞ്ഞ പോലെ വിട്ടുമാറാത്ത പനിയായിട്ട് എടുക്കും. അപ്പം ഈ വിട്ടുമാറാത്ത പനിയുടെ പ്രധാന കാരണങ്ങൾ, നമ്മൾ സാധാരണ ഉള്ള പനിയുടെ പ്രസൻറ്റേഷൻ കുറച്ച് അബ്നോർമൽ പ്രസൻറ്റേഷൻ ഓഫ് നോർമൽ ഡിസീസ്, കോമൺ ഡിസീസ്, അതാണ് നമ്മൾ സാധാരണ പറയുക. അതിപ്പോൾ ഏറ്റവും കോമൺ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇൻഫെക്ഷൻസ് തന്നെയാണ്. ഈ ഇൻഫെക്ഷൻ്റെ ചില ഒരു സാധാരണ പ്രസൻറ്റേഷൻ അല്ലാതെ നിൽക്കുന്ന പ്രസൻറ്റേഷൻസ്, അതിൽ നമുക്ക് ഇതൊരു വിട്ടുമാറാത്ത പനിയായിട്ട് വരാം. അപ്പോൾ നമ്മളതിൻ്റെ വളരെ അതിന് നമുക്കൊരു പ്രോട്ടോകോൾ പ്രകാരം അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ഉണ്ട്, ആദ്യമൊക്കെ ഏത് ഇൻവെസ്റ്റിഗേഷൻ പനി മാറില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഏത് ഇൻവെസ്റ്റിഗേഷൻ, അങ്ങനെ കുറേ. അത് നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞ CBC, CRP, അതുപോലെ പെരിഫർ സ്മിയർ, ഇതുപോലത്തെ ബേസിക് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് പിന്നെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യും, ഇതൊക്കെ ചെയ്തിട്ട് മനസ്സിലാവുന്ന അടുത്ത സെറ്റ് ഓഫ് ഇൻവെസ്റ്റിഗേഷനിൽ പോകും. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ നാട്ടിൽ കാണുന്ന ടൈഫോയിഡ്, നിങ്ങൾക്ക് അറിയാലോ ടൈഫോയിഡ്. അപ്പോൾ സാധാരണ ഒരു ഇനീഷ്യലി ടൈഫോയിഡ് നമുക്ക് ബ്ലഡ് കൾച്ചർ ചെയ്താലും വേണം. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ചെയ്യുന്ന വൈഡാൽ, അതായത് വൈഡാൽ ട്യൂബ് ടെസ്റ്റ് പോലെ ടെസ്റ്റുകൾ ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അതുമാതിരി ഈവൻ ഡെങ്കിപ്പനി, അതുപോലെ ഒരുപാട് വൈറൽ ഫീവർ ഉണ്ട് ഇതുമാതിരി വരുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന വൈറൽ ഫീവേഴ്സ് നമ്മുടെ ഈ CMV വൈറസ്, സൈറ്റോമെഗാല വൈറസ്, കോക്സാക്കി വൈറസ്, എപ്സ്റ്റീൻ ബാർ വൈറസ്, ഇതുപോലുള്ള വൈറസ് അണുബാധ കൊണ്ട് ഇതുപോലെ വിട്ടുമാറുന്നത് പനിയായി പ്രസൻറ്റേഷൻ.
കാണും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിട്ട് നമ്മളെല്ലാം ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞ് തള്ളുന്നത് ശരിയല്ല. അപ്പോൾ പിന്നെ കാണും, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇൻഫ്ലമേറ്ററി ഡിസോർഡർ, കൊളാജൻ വാസ്കുലർ ഡിസീസ്, വാസ്കുലൈറ്റിസ്, ഇതുപോലത്തെ ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസ് ഉണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന, അതായത് മാലിഗ്നൻസി, അതായത് ലുക്കീമ, അതായത് ബ്ലഡ് ക്യാൻസർ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വേണം. ഇപ്പോൾ ഈ വിട്ടുമാറാത്ത പനി ഒരാളായിട്ട് ഒരു കുട്ടി വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇതൊക്കെ വേണം. അത് വെച്ചിട്ട് തുടക്കത്തിൽ തന്നെ ഇതൊക്കെയാണെന്ന് നിങ്ങൾ ടെൻഷൻ എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ അത് പനിയുടെ കൂടെയുള്ള മറ്റ് പ്രശ്നങ്ങൾ നമ്മൾ നോക്കും. അപ്പോൾ നമ്മൾ ഓർഗനോമേഖല, ശരീരത്തിൽ അവിടെ എവിടെയും വരുന്ന മുഴകൾ, പിന്നെ കുട്ടിയുടെ വേദനകൾ, അത് ഈ പിന്നെ നമ്മുടെ ലുക്കീമയുടെ ഒരു പ്രസൻറ്റേഷൻ രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന വേദനയായിട്ടാണ് ലുക്കീമ, അതായത് ആർത്ര, അതായത് ഒരു വാദരോഗത്തിനെ പോലെയാണ് കുട്ടികളിൽ സാധാരണ ലുക്കീമ പ്രസൻറ്റ് ചെയ്യുക, അതായത് ബ്ലഡ് ക്യാൻസർ പ്രസൻറ്റ് ചെയ്യുക. അതായത് രാത്രിയിൽ ഉണ്ടാകുന്ന വേദനകൾ, അതുമാതിരി മുട്ടമാറാത്ത പനി, ഇതൊക്കെ ആയിട്ടാണ് സാധാരണ ലുക്കീമ വരുക. ഈ വേദന എന്ന് പറയുന്നത് ഇടുപ്പുകളിലുണ്ടാകുന്ന വേദനയാണോ? ജോയിൻ്റിലാവാം, നമ്മുടെ ഇത് ബോൺ പെയിൻ എന്ന് പറയും, എല്ലാ എല്ലുകളിലും വേദന ഉണ്ടാവും, അത് ജോയിൻ്റിൽ തന്നെ ആവണം നിർബന്ധമില്ല. പിന്നെ ബോൺ ടെൻഡർനെസ് ഉണ്ടാവും, തൊടുമ്പോൾ വേദന ഉണ്ടാവും, ഇതൊക്കെയാണ്. ഇൻഫ്ലമേഷൻ ഉണ്ടാവില്ല, അതാണ് സാറിന് ഇൻഫ്ലമേറ്ററി ഡിസോർഡർ. ഇൻഫ്ലമേഷൻ എന്താ, ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ സ്വെല്ലിംഗ് ഉണ്ടാവും, അതായത് വീക്ക് ഉണ്ടാവും, തൊടുമ്പോൾ വേദന ഉണ്ടാവും, കളർ ചേഞ്ച്, റെഡ്നെസ് ഉണ്ടാവും. ഇതൊന്നും സാധാരണയായ ലുക്കീമയിൽ ഉണ്ടാവുന്ന വേദനയിൽ അത് ഉണ്ടാവും, കുറവായിരിക്കും. ഇതൊക്കെയാണ് നമ്മൾ ഈ ബ്ലഡ് ക്യാൻസറിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ വെച്ച് കുട്ടികൾ നിങ്ങൾ ടെൻഷൻ അടിച്ച് ചെയ്ത് ലുക്കീമയെന്ന് കരുതുന്നത് യാതൊരു ആവശ്യമില്ല. അതിന് പലപ്പോൾ ടെസ്റ്റുകളുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്ത് നോക്കി അത് എല്ലാം ഉറപ്പാക്കാൻ പറ്റും. ഇതിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നതാണ് ഈ ഇടയ്ക്കിടെയുള്ള പനി. ഇടയ്ക്കിടയുടെ പനി വെച്ചാൽ പനി ഇൻ ബിറ്റ്വീൻ കുട്ടികൾ നോർമൽ ആയിരിക്കും. അത് സാധാരണ നമ്മുടെ ഈ സ്കൂളിൽ പോകുന്ന, അത് ഏർലി ചൈൽഡ്ഹുഡിൽ ഒരു കൊല്ലത്തിൽ ഒരു 10 പ്രാവശ്യം വരെ പനി നോർമലായിട്ട് കുട്ടികൾക്ക് വരാം. സ്കൂളിൽ പോകുന്ന കുട്ടികൾ പലപ്പോഴും നമ്മൾ കാണാം, ഈ അംഗൻവാടിയിൽ സ്കൂളിൽ പോകുന്ന കുട്ടിയൊക്കെ, അതായത് അടുത്ത കുട്ടി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുട്ടികൾ പനി ഉള്ള കുട്ടീനെ ഒരു സ്കൂളായിരിക്കും, അപ്പോൾ അടുത്ത കുട്ടിക്ക് വരും, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഒരു 10 പനിയൊക്കെ ഒരു കൊല്ലത്തേക്ക് ഈ പ്രായത്തിൽ നോർമലായിട്ട് എടുക്കും നമ്മൾ. ഇതേ പറഞ്ഞാൽ അത്ര ഡേഞ്ചർ സൈൻസ് ഒന്നും ഇല്ലാതെ വളരെ മൈൽഡായിട്ടുള്ള ഫീവേഴ്സ് ഉണ്ടാവാം അത്. പിന്നെ അതുകൊണ്ടാണ് പിന്നെ ഇടയ്ക്കിടെ പനി വരുമ്പോൾ നമ്മൾ പല ഈ ട്യൂബർക്ലോസിസ് ഇതുപോലെ പല രോഗങ്ങളും, ടി ബി നമ്മുടെ നാട്ടിലൊക്കെ ടി ബി പോലെ പല രോഗങ്ങളും റൂൾ ഔട്ട് ചെയ്യാം, അതൊന്നും ഒന്നുമില്ല. പക്ഷെ ഏറ്റവും പ്രധാനം പനി വന്നാൽ കുട്ടിയുടെ കണ്ടീഷൻ, അതായത് കുട്ടിയുടെ വീക്കാവുന്നുണ്ടോ, കുട്ടി ക്ഷീണിക്കുന്നുണ്ടോ, അതുപോലെ കുട്ടിയുടെ വെയിറ്റ് ഏറ്റവും പ്രധാനം. കുട്ടിയുടെ ഈ ഇടയ്ക്കിടെയുള്ള പനി കുട്ടിക്ക് മറ്റു ഡേഞ്ച്, അതായത് വെയിറ്റ് കുറയുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കുട്ടിക്ക് മറ്റസുഖങ്ങളുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അത് അവരുടെ വളർച്ചയെ കൂടി ബാധിക്കില്ലേ? കാര്യമായ രോഗമാണ്, തീർച്ചയായിട്ടും വളർച്ചയെ ബാധിക്കും. ഈ പനിയോടൊപ്പം തന്നെ അപസ്മാരം വന്ന് കാണാറില്ലേ? അതെ. അതെന്തുകൊണ്ടാണ് ഡോക്ടർ? പനിയുടെ കൂടെ സാധാരണ വരുന്ന അപസ്മാരം, പനിയുടെ കൂടെ വരുന്നത് ഒരു 6 മാസം മുതൽ 6 വയസ്സുള്ള കുട്ടിക്കാണ് പനിയുടെ കൂടെ. നമ്മൾ ഫെബ്രൽ കൺവെൻഷൻ തരും, അത് 2 തരമുണ്ട്, സിമ്പിൾ ഫെബ്രൽ കൺവെൻഷൻ ഉണ്ട്, കോംപ്ലക്സ് ഫെബ്രൽ സീഷർ, അതായത് അല്ലെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞ അറ്റിപ്പിക്കൽ ഫെബ്രൽ സീഷർ. പനി വന്ന ഒരു 5% കുട്ടികളിൽ നമുക്ക് സിമ്പിൾ ഫെബ്രൽ സീഷർ കാണാം. ഇത് സാധാരണ കാണുന്നത് 6 മാസം മുതൽ, ഏറ്റവും കൂടുതൽ കോമൺ ഏജ് കാണുന്നത് പിന്നെ 18 മാസം മുതൽ 22 മാസം വരെയാണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ കുട്ടികൾക്ക് നമ്മൾ എന്താണ് ശ്രദ്ധിക്കണം? ഇത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പാനിക് ആവാനുള്ള ഇത് അങ്ങനെ അത്ര ഈ സിമ്പിൾ ഫെബ്രിക്ക് ഉണ്ട്. സിമ്പിൾ എന്ന് വെച്ചാൽ യൂഷ്വലി അപസ്മാരം വന്ന് ഒരു 3-4 മാക്സിമം 5 മിനിറ്റ് വരെ അപസ്മാരം ഉണ്ടാകും, തന്നെ നിൽക്കും. പിന്നെ കുട്ടിക്ക് അത് ജനറലൈസ് സീഷറൊക്കെ അത് കയ്യും കാലും എല്ലാ സൈഡിനും ബാധിക്കും. പിന്നെ അപസ്മാരം കഴിഞ്ഞാൽ കുട്ടി വലിയ കുഴപ്പമില്ല, അതായത് ഡെഫിസിറ്റ്, ഫോക്കൽ ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ് അത് ഉണ്ടാവില്ല, അതൊരു കൈ തളർച്ച അതുപോലെ ഒന്നും ഉണ്ടാവില്ല, കുട്ടിക്ക് വേറെ ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാണ് നമ്മൾ സിമ്പിൾ ഫെബ്രൽ സീഷർ എന്ന് പറയും. ഇത് വന്നാൽ നിങ്ങൾ യാതൊരു തരത്തിലും പാനിക് ആവേണ്ട കാര്യമില്ല, ഇത് പിന്നെയും വരാം, അതിൻ്റെ ഒരേ ഒരു പ്രശ്നം പിന്നെയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് വരാനുള്ള സാധ്യത? അതായത് സാധാരണ 1 വയസ്സ് താഴെയുള്ള കുട്ടിക്ക് വന്നാൽ പിന്നെയും 50% സാധ്യതകൾ പിന്നെയും വരാനുള്ള ഇതുണ്ട്. ഇത് സാധാരണ പനി വന്ന് 24 മാക്സിമം 48 മണിക്കൂറിനുള്ളിൽ വരിക. അപ്പം ഒരു ദിവസത്തിൽ 1 പ്രാവശ്യം മാത്രമേ സിമ്പിൾ ഫെബ്രൽ കൺവെൻഷൻ, 1 പ്രാവശ്യത്തിൽ കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മളത് കോംപ്ലക്സ് ഫെബ്രൽ സീഷർ ആയിട്ട് എടുക്കും. പിന്നെ 1 വയസ്സിന് ശേഷം വന്നാൽ, 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെ വന്നാൽ പിന്നെ ഉണ്ടാവേണ്ട ഏകദേശം 30% കുട്ടിക്ക് റെക്കറൻ്റ് വരും. 2 പ്രാവശ്യം സിമ്പിൾ ഫെബ്രൽ കൺവെൻഷൻ വന്നാൽ 3rd വരാനുള്ള സാധ്യത 50% സാധ്യതകളാണ്. ഇതൊക്കെയാണ് പിന്നീട് വരാനുള്ള സാധ്യതകൾ. കോംപ്ലക്സ് ഫെബ്രൽ സീഷറാണ് പിന്നീട് വരാനുള്ള സാധ്യത കുറച്ചുകൂടെ കൂടും. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ നമുക്കൊരു കോളിലേക്ക് പോകാം. ഹലോ. ഹലോ, നമസ്കാരം. ഡോക്ടറോട് ചോദിച്ചോളൂ. എന്റെ പേര് ആയിഷ, ഞാനിവിടെ വയനാട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. പറയൂ. ഹലോ. പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
എന്റെ മോക്ക് 3 വയസ്സാവാനായി. ഒരു 6 മാസം മുതലേ ഇങ്ങനെ കണ്ടിന്യൂസ് തുടർച്ചയായിട്ട് ഇങ്ങനെ പനി തൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഹോസ്പിറ്റലുകളൊക്കെ പോയി കൊറേ മരുന്നുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കയാണ്. അപ്പൊ ഒരു പ്രാവശ്യം ഇങ്ങനെ നോക്കി, 2 പ്രാവശ്യം ഇങ്ങനെ നോക്കിയപ്പോ ഇങ്ങനെ കൗണ്ട് ഇറച്ചി കൂടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ കൊടുത്തോണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനി വരാൻ എന്താണ് ഡോക്ടറെ കാരണം? അതിനെപ്പറ്റി നമ്മളിപ്പോൾ അല്പം ഡിസ്കസ് ചെയ്തേ ഉള്ളൂ. പനി വരാനുള്ള നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കുട്ടിയുടെ കണ്ടീഷൻ എങ്ങനെ, കുട്ടിയുടെ ഈ പനി നിങ്ങളെ കുട്ടിക്ക് വരുന്ന പനി നിങ്ങളെ കുട്ടിയുടെ വളർച്ചയെ ബാധിച്ചു. അതായത് വെയിറ്റ് നോക്കുക, കുട്ടിയുടെ വെയിറ്റും മറ്റു കാര്യങ്ങളൊക്കെ കുട്ടിക്ക് വെയിറ്റ് ഒന്നും കുട്ടിയെ ബാധിക്കും. ഇപ്പോൾ 3 ജൂൺ 20 3 വയസ്സാണ്. 12 കെജി ആദ്യ തുടക്കത്തിൽ എങ്ങനെയാ വെയിറ്റ് കുട്ടികൾ? പൊതുവെ നിങ്ങൾ അച്ഛനമ്മമാരെങ്ങനെ നല്ല ആരോഗ്യമുള്ള വെയിറ്റുള്ളവരാണ്? ഞങ്ങള് വെയിറ്റ് ഉള്ളവരാണ്. ഫാദറും മദറും നല്ല അത്യാവശ്യം വെയിറ്റ് ഉള്ളവരാണ്. അത് കുട്ടിയുടെ വെയിറ്റ് നമ്മൾ സാധാരണ പറയുക, ഒരു 6 മാസത്തിലെ കുട്ടിയുടെ വെയിറ്റ് ഒരു 4-5 കിലോ കുറയുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം കുട്ടിയുടെ. അപ്പം കുട്ടിയുടെ ഒന്നും കൂടെ, അപ്പം നിങ്ങൾ മിക്കവാറും ഡോക്ടർമാരൊക്കെ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ടെസ്റ്റിൽ ഈ കൗണ്ട് കൂടുന്നത് മാത്രം ഞാൻ നേരത്തെ പറഞ്ഞ രോഗമല്ല. നിങ്ങളെ കുട്ടിയുടെ കൗണ്ട് ഒരു 15,000 മേലെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ഗൗരവത്തിലെടുക്കൂ. അല്ലാണ്ട് പലപ്പോഴും ഈ തുടക്കത്തിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്കൂളിൽ പോകുന്ന പ്രായത്തിൽ അംഗൻവാടി പോകുന്ന പ്രായത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുട്ടിക്ക് പനി വരാം. അതിൻ്റെ കാരണം, പ്രധാന കാരണം ജലദോഷം ഉണ്ടോ? നിങ്ങൾ നേരത്തെ പറഞ്ഞ ജലദോഷം ഉണ്ടോക്കുക. അതിൻ്റെ കൂടെയുള്ള സയൻസാണ് ഏറ്റവും പറഞ്ഞത്. കുട്ടിക്ക് വിട്ടുമാറുന്ന ചുമ വരുന്നുണ്ടോ നോക്കുക, കുട്ടിക്ക് മൂത്രം ഒഴിക്കുമ്പോൾ വേനുണ്ടോ നോക്കുക, പിന്നെ അതുപോലെ കുട്ടിയുടെ ശരീരത്തിൽ അവിടെ ഇവിടെയും മുഴകളോ മറ്റോ ഉണ്ടോ നോക്കുക. ഇതൊന്നും ഇല്ലാതെ വെറും പനി മാത്രമായിട്ട് നിങ്ങൾ പാരസെറ്റമോൾ കൊടുത്ത് കുട്ടിക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അത്ര ഗൗരവത്തിൽ എടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമ്മൾ അപസ്മാരത്തെ കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്, അത് എന്തുകൊണ്ടാണ് വരുന്നത് ഈ പനിക്കൊപ്പം തന്നെ? പനിക്കൊപ്പം വരുമ്പോൾ നമ്മൾ അപസ്മാരം എല്ലാം വരേണ്ട ഒരു ത്രഷോൾഡ് സാധനങ്ങൾ, അപസ്മാരം പ്രസിപ്പിറ്റേറ്റ് എന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അത് ഇങ്ങനത്തെ കുട്ടികളിൽ കുറച്ച് കുറവ്. അപ്പം ചെറിയൊരു പനി വരുമ്പോൾ, ഇങ്ങനത്തെ ചില സ്ട്രെസ് വരുമ്പോൾ കുട്ടിക്ക് അപസ്മാരം പ്രസിപ്പിറ്റേറ്റ് ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്. അത് സിമ്പിൾ ഫെബിൾ സീഷറായിട്ടാണ് സാധാരണ വരാറ്. പിന്നെ ഫാമിലി ഹിസ്റ്ററി സീഷർ, അത് പ്രധാനമാണ്. ഈ കുട്ടിയുടെ പാരൻസിനെ ആർക്കെങ്കിലും ഫീവർ വന്നിട്ടോ ഫീവർ വരാതെ അപസ്മാരം ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള സാധ്യത, അത് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ് അടുത്ത വളരെ അടുത്ത ബന്ധുക്കൾക്ക് ചാൻസ് കുറവാണ്, അത് കൂടുതലാണ്. അതുപോലെ ഈ കുട്ടിക്ക് മറ്റ് വൈകല്യങ്ങൾ, കുട്ടി നിങ്ങൾക്ക് അറിയാമല്ലോ പ്രസവത്തിൽ തന്നെ മറ്റ് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളില്ല കുട്ടിക്ക്, ഇതുപോലത്തെ പനി വന്നിട്ട് വരെ അപസ്മാരം വരാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. പിന്നെ പനി മറ്റ് അപസ്മാരം, നമ്മൾ ഈ ഫെബ്രുവരി സീഷൻ്റെ ഡെഫിഷ്യൻ്റ് അപസ്മാരം തലയിലത്തെ അണുബാധ കൂടാതെ എവിടെയും ശരീരത്തിൽ അണുബാധ ഉണ്ടെങ്കിൽ മാത്രം നമ്മളത് ഫെബ്രുവരി സീഷൻ എന്ന് പറയും. അതേസമയം തലയിൽ അണുബാധ ഉണ്ടെങ്കിൽ ഒരിക്കലും അതിനെ നിങ്ങൾ ഫെബ്രുവരി സീഷർ എന്ന് വിളിക്കില്ല. അത് നമുക്ക് അപ്പോൾ ഏത് കോംപ്ലക്സ് ഫെബ്രുവരി സീഷറും നമുക്ക് തലയിൽ അണുബാധ ഉണ്ടോ എന്ന് നോക്കേണ്ടത് നമ്മളൊരു കടമയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തലയിൽ അണുബാധ ഇല്ലാതെ വരുന്ന പനികള്, പനി വന്നിട്ട് വരുന്ന അപസ്മാരത്തിന് മാത്രം നമ്മൾ ഫെബ്രുവരി കൺവൾഷൻ എന്ന് വിളിക്കൂ. അപ്പോൾ ഈ പനിക്കൊപ്പം വരുന്ന അപസ്മാരം, പിന്നീട് ഈ പനി മാറിയാലും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ തുടരുമോ? ഒരു യാതൊരു സിമ്പിൾ ഫെബ്രുവരി സീഷർ ആണെങ്കിൽ ഒരു തരത്തിലും അതിനെ നമ്മൾ സിമ്പിൾ നൽകും. ഒരു പ്രശ്നം കുട്ടിക്ക് ഉണ്ടാവില്ല. അടുത്ത പനിയിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമുള്ള ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ പിന്നീട് വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഞാൻ പനി എപ്പോഴും ഡോക്യുമെൻ്റ് ചെയ്യണം ആദ്യം. ഞാൻ എൻ്റെ പേഷ്യൻസ് എല്ലാവരും പറഞ്ഞു നിങ്ങളൊരു തെർമോമീറ്റർ വാങ്ങും. ഇന്നിപ്പോൾ നമ്മൾ എവിടെ പോയാലും കിട്ടുന്ന സാധനമാണ് ഡിജിറ്റൽ തെർമോമീറ്റർ. ഡിജിറ്റൽ തെർമോമീറ്റർ പനി നോക്കും. എപ്പോഴും നമ്മൾ തൊട്ട് നോക്കിയിട്ടോ അല്ലെങ്കിൽ പനി നിശ്ചയിക്കാൻ ഒരിക്കലും പാടില്ല. അപ്പോൾ പനി ഇപ്പം നമ്മൾ സാധാരണ പറയച്ചാൽ 99, നമ്മൾ സാധാരണ എപ്പോൾ പനി വെച്ചാൽ 104 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ കോർ ടെമ്പറേച്ചർ മേലെ ഉണ്ടാകും പനി എന്ന് പറയും. അല്ലെങ്കിൽ 38 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. അപ്പോൾ ഈ നമ്മൾ സാധാരണ ആക്സിലിലോ അല്ലെങ്കിൽ കഴിക്കുന്ന ടെമ്പറേച്ചർ ഏകദേശം ഒരു അതിനെക്കാട്ടും 1 ഡിഗ്രി ഫാരൻഹീറ്റ് കുറവായിരിക്കും. അപ്പോൾ നമ്മളൊരു റഫായി എടുത്താൽ 99 മേലെ ഉണ്ടാകുന്ന ഇങ്ങനെ വരുന്ന കുട്ടിക്ക് നമുക്ക് പാരസെറ്റമോൾ കൊടുത്ത് നോക്കാം. പാരസെറ്റമോൾ കൊടുത്ത് പനി കുറഞ്ഞ ടെപ്പിഡ് സ്പഞ്ചിങ്, അതായത് നമ്മൾ സാധാരണ ലൂക്കം വേണം, നമ്മൾ ടാപ്പിൽ നമ്മൾ വീട്ടിൽ നിന്ന് കിട്ടുന്ന വെള്ളമില്ലേ, ആ വെള്ളം ഏകദേശം ഒരു 28 ഡിഗ്രി സെൻറ്റിഗ്രേഡിലുള്ള വെള്ളം ഉപയോഗിച്ച് ബോഡി കംപ്ലീറ്റ് തുടച്ചു കൊടുക്കുക. പിന്നെ ഒരു പ്രാവശ്യം പനി വന്ന് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മൾ സാധാരണ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ക്ലോബാസാം എന്ന് പറയുന്ന ഒരു ഗുളികയുണ്ട്, അടുത്ത പ്രാവശ്യം ബെൻസോഡൈസിപ്പൻ ഗ്രൂപ്പ് പെടുന്ന ആ ഗുളിക ആദ്യത്തെ 2 ദിവസം കുട്ടിയുടെ ബോഡി വെയ്റ്റിന് കണക്കായിട്ട് പിന്നെ 12 മണിക്കൂർ ഇടവെച്ച് കൊടുത്താൽ സാധാരണ ഇതിൽ ഒരു പരിധി വരെ നമുക്ക് അടുത്ത പ്രാവശ്യം വരുന്നത് നിയന്ത്രിക്കാം. ഡോക്ടർ, ഞാൻ ഇടപെടുകയാണ്, ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ ഹലോ, നമസ്കാരം, ഡോക്ടറോട് ചോദിച്ചോളൂ. ഹലോ, അതെ, ഞാൻ കോട്ടയത്ത് വിളിക്കുന്നത്. ഹലോ, നമസ്കാരം. നമസ്കാരം നമസ്കാരം നമസ്കാരം. എന്റെ കൊച്ചിന് 4 വയസ്സുണ്ട്. അതെ. അപ്പൊ ഈ ഇടക്കിടക്ക് തുടർച്ചയായിട്ട് ഈ പനി, അതായത് തുമ്മലോടുകൂടി തുടങ്ങും, പിന്നീട് അത് കഫക്കെട്ട് അങ്ങനെ പനിയായിട്ട് മാറുന്നു. അപ്പൊ ഞങ്ങൾ ഇടയ്ക്ക് ഹോമിയോ ആണ് കൊടുത്തോണ്ടിരുന്നത്. പിന്നീട് ഈ കഫക്കെട്ട് കൂടും, പിന്നെ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. ഞാൻ തുടർച്ചയായിട്ട് പറഞ്ഞോളൂ
ചെയ്ത് നിർത്തിയതേ ഉള്ളൂ. കാരണം വെച്ചാൽ ഈ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ കുട്ടികൾക്കുള്ള ഒരു പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് പനി വരും. അത് ജലദോഷം വന്നിട്ടുള്ള തുമ്മലൊക്കെ വന്നിട്ടുള്ള പനിയാണ് മിക്കവാറും അത് വൈറൽ ഇൻഫെക്ഷൻ. ഇവൻ അലർജിയിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം അലർജിനെ കൊണ്ടും. അത് കുട്ടിയുടെ ശരീരത്തിൻ്റെ വളർച്ചയോ മറ്റ് കുട്ടിയുടെ ദൈനംദിന കാര്യങ്ങളോ ബാധിക്കില്ല. നിങ്ങൾ യാതൊരുത്തിലും അത് അതിനെപ്പറ്റി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അത് കുട്ടി കുറച്ച് പ്രായമായി വളരുമ്പോൾ അതൊക്കെ ശരിയായി വരുന്നത്. ആ കുട്ടിയുടെ വളർച്ച ഏത് കാലത്തിലുണ്ട് നോക്കുക. അതുമാത്രം നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഇതുപോലെയുള്ള അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ പനിയും ജലദോഷമുള്ള ആൾക്കാരായിട്ടുള്ള അധികം ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ കുട്ടിയുടെ വെയിറ്റും കാര്യങ്ങളും ബ്ലഡ് ടെസ്റ്റ് അത്യാവശ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തൊക്കെ നോർമലാണെങ്കിൽ യാതൊരു ടെൻഷൻ അടിക്കേണ്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വിളിച്ചതിന് നന്ദി. ഡോക്ടറെ, അപസ്മാരം കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? എല്ലാ അപസ്മാരത്തെയും നമ്മൾ ഒരിക്കലും ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നേരത്തെ പറഞ്ഞ സിമ്പിൾ ഫെബ്രൽ കൺവെർഷൻ, അത് ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. കുട്ടിക്ക് ഒരു വയസ്സ് താഴെയൊക്കെയാണ് നമ്മളൊന്ന് സാധാരണ, ഞാൻ നേരത്തെ പറഞ്ഞ CBC CRP ഇതുപോലുള്ള വളരെ സിമ്പിളായ ടെസ്റ്റുകൾ ചെയ്യാം. അല്ലാതെ ഈ കോംപ്ലക്സ് ഫെബ്രൽ സീച്ചർ വരുമ്പോൾ നമ്മൾ ഡെഫിനറ്റായി കുറച്ച് ടെസ്റ്റുകൾ ചെയ്യണം. അതിന് നമ്മൾ സാധാരണ CBC അണുബാധ ഉണ്ട്. അണുബാധനെ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തലച്ചോറിലെ അണുബാധ. അതിന് CBC CRP പോലുള്ള ടെസ്റ്റുകൾ ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യുന്ന ഷുഗറിൻ്റെ അളവ്, അത് അപസ്മാരത്തിൽ രണ്ട് തരത്തിൽ നിന്ന് അപസ്മാരം കൂടുതൽ വരുമ്പോൾ നമുക്ക് ഷുഗർ കുറയാം, പിന്നെ അതുപോലെ ഷുഗർ കൂടുകയും ചെയ്യാം. ഈ സ്ട്രെസ് വന്നിട്ട് ഷുഗർ കൂടാം, പിന്നെ ഷുഗർ കുറഞ്ഞാൽ അപസ്മാരം വരും. ഇതൊക്കെ ശ്രദ്ധിക്കുക, ഷുഗർ നോക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സോഡിയം, ശരീരത്തിലെ സോഡിയത്തിൻ്റെ അളവ്. എന്തുകൊണ്ടാണ് സോഡിയത്തിൻ്റെ അളവ് നോക്കുന്നത്? ഈ സോഡിയം കുറവാണെങ്കിൽ കുട്ടിക്ക് പിന്നെ 24 മണിക്കൂറിൽ പിന്നെ അപസ്മാരം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നോക്കാൻ വേണ്ടി അല്ലാതെ എല്ലാ കുട്ടികൾക്കും നമ്മൾ ഒരിക്കലും ടെസ്റ്റുകൾ ചെയ്യേണ്ട. പിന്നെ നമുക്ക് വളരെ ഇതായിട്ട് EEG ടെസ്റ്റ്, അതൊക്കെയാണ് പാരൻസിന് ഇഷ്ടപ്പെട്ട ടെസ്റ്റുകൾ. അപസ്മാരം വന്ന EEG സാധാരണ ഫീവർ ഫെബ്രൽ കൺവെൻഷനിൽ നമ്മൾ ഒരിക്കലും EEG അഡ്വൈസ് ചെയ്യാറില്ല. EEG പല EEG എടുത്ത് അപസ്മാരം വരുന്ന ഒരു കുട്ടിക്ക് EEG എടുത്ത പല ആർട്ടിഫാക്റ്റും കാണാം. അഥവാ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ് ഒക്കെയുള്ള കുട്ടിയാണെങ്കിൽ 2 ആഴ്ചയ്ക്ക് ശേഷം മാത്രമേ EEG ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പറയുന്നത് സ്കാനിങ്. എപ്പോഴാണ് സ്കാൻ ചെയ്യുക? സാധാരണ ആയി ഒരു ഇൻഡിക്കേഷനും ഇല്ല സ്കാൻ ചെയ്യാൻ ഫെബ്രൽ കൺവൽഷനിൽ. സാധാരണ എപ്പോഴും നമുക്ക് സ്കാൻ ചെയ്യേണ്ടത്. പിന്നെ നട്ടിൽ നിന്ന് നീരെടുത്തുള്ള ടെസ്റ്റ് ഉണ്ടാവും. നട്ടിൽ നീരെടുത്ത് എപ്പോൾ ചെയ്യും? 6 മാസത്താഴുള്ള എല്ലാ കുട്ടികൾക്കും അപസ്മാരം, പനി അപസ്മാരം നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കണം. ഒരു വയസ്സായ താഴെ കുട്ടിയാണെങ്കിൽ കോംപ്ലക്സ് ഫെബ്രൽ സീഷറൊക്കെ വന്നാലും അപസ്മാരം വന്നാലും നമ്മൾ ചെയ്യും. അതുമാതിരി വേറെന്തെങ്കിലും സൈൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അസോസിയേറ്റഡായിട്ട് നമുക്ക് തലച്ചോല പഴുപ്പ് ഉണ്ടെന്ന് സംശയിക്കുന്ന, അതായത് കുട്ടി ഇറിറ്റബിൾ ആവുക, കുട്ടി ലെതാജിക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ഈ ലംബാർ പങ്ക്ചർ എന്നുള്ള CSF അനാലിസിസ് ചെയ്തിരിക്കണം. ഇതൊക്കെയാണ് സാധാരണ വരുന്ന ടെസ്റ്റുകൾ. എന്നൊരു റുട്ടീനായിട്ട് ടെസ്റ്റ് ചെയ്യേണ്ട, അല്ല അതുമായി സിമ്പിൾ ഫെബ്രേഷൻ ഇഷ്യൂ എല്ലാ കുട്ടികളും അഡ്മിറ്റ് ആക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഡോക്ടർ, നമ്മൾ ഇനിയും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുണ്ടായിരുന്നു, പക്ഷേ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് നന്ദി ഞങ്ങളോട് സഹകരിച്ചിന്. നമസ്കാരം. താങ്ക് യു.